എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് സാരംഗി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ബുക്ക് എന്ന് വെച്ചാൽ ഞാൻ ഒറ്റയടിക്ക് പറയും, അത് എൻമകജയാണ്. പ്രശസ്ത സാഹിത്യ നിരൂപകരും നോവലിസ്റ്റുമായ പ്രൊഫസർ അംബിക സുധൻ മാങ്ങാടാണ് ഈ ബുക്ക് തയ്യാറാക്കിയത്. 2009 DC പബ്ലിക്കേഷൻസ് കോട്ടയാണ് ഇത് പബ്ലിഷ് ചെയ്തത്. കാസർഗോഡ് ജില്ലയിലെ എൻമകജെ, സ്വർഗ എന്നീ ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ പച്ചയായ ജീവിതമാണ് അദ്ദേഹം ഈ നോവലിൽ വരച്ചു കാട്ടുന്നത്. ആധുനിക സമൂഹത്തിലെ അക്രമങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് സമാധാനവും സ്നേഹപൂർവ്വമായി ജീവിതം നയിക്കാൻ വേണ്ടി ഇവിടേക്ക് വരുന്ന രണ്ടുപേരാണ് നീലകണ്ഠനും ദേവയാനിയും. ദേവയാനി ഒരു വേശ്യയായിരുന്നു. അതിനാൽ തന്നെ അവർക്ക് പലതരത്തിലുള്ള ദാരുണ പീഡനങ്ങൾക്കും ഇരയാവേണ്ടി വന്നിട്ടുണ്ട്. ഈ സന്ദർഭങ്ങളിൽ അവരെ രക്ഷിച്ചാണ് നീലകണ്ഠൻ ഇവിടെ ഗ്രാമത്തിലേക്ക് വരുന്നത്. കേട്ടറിവുകൾ മാത്രം ഉള്ള ഈ ഗ്രാമത്തിൽ ഇവർ വന്നപ്പോൾ അവർ കാണാൻ പറ്റിയ കാഴ്ചകൾ അവരുടെ ചിന്തകൾക്കും അതീതമായിരുന്നു. ഒരു ദിവസം ദേവയാനി വീട്ടിലേക്ക് ഒരു കുട്ടിയുമായി വരുന്നു. കുട്ടിയെ കണ്ട ഏകദേശം 1 വയസ്സ് പ്രായമുള്ളത്. കുട്ടിയുടെ പേര് പരിഷി. കുട്ടി 80% ബാധിതരായിരുന്നു. ഈ കാഴ്ചയെ തുടർന്ന് നീലകണ്ഠൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരും. ഇവർ രണ്ടുപേരും കൂടി കുട്ടിയെ ട്രീറ്റ്മെന്റിന് അവിടുത്തെ വൈദ്യരെടുത്തും ഡോക്ടറെടുത്ത് കൊണ്ടുപോകും. അപ്പോഴാണ് അവർക്ക് മനസ്സിലായി കുട്ടിക്ക് ഏകദേശം 7 വയസ്സോടെ പ്രായമായി. കുട്ടിയുടെ അമ്മ പലയിടത്തും ഇങ്ങനെ ട്രീറ്റ്മെന്റ് കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷെ കുട്ടിക്ക് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. കുട്ടിയുടെ ഈ അവസ്ഥ കണ്ട് കുട്ടിയുടെ അമ്മയ്ക്കും അച്ഛനും മെന്റൽ ആവുകയും തുടർന്ന് അവർ ആത്മഹത്യ ചെയ്യുകയും സംഭവിച്ചത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വൈദ്യരെയും ഡോക്ടറെയും ചികിത്സ ഏൽക്കാതെ കുട്ടി മരണപ്പെടുന്നു. തുടർന്ന് ഈ കുട്ടിയുടെ അവസ്ഥ മാത്രമല്ല ഇത്, ആ ഗ്രാമത്തിലെ എല്ലാ കുട്ടികളുടെ അവസ്ഥ ഏകദേശം ഇതുപോലെയാണ്. കാരണം അവിടെയുള്ള ജനങ്ങളുടെ അല്ലെങ്കിൽ കുട്ടികൾ വെച്ചാൽ ജനിക്കുമ്പോൾ വലിയ തലയും ചെറിയ ശരീരവും, അല്ലെങ്കിൽ ചെറിയ ശരീരവും വലിയ തലയും, അല്ലെങ്കിൽ കൃഷ്ണമണിയില്ലാത്ത കുട്ടികൾ, അല്ലെങ്കിൽ അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നം അവരുടെ കുട്ടികളും തലമുറ നേരിട്ടിരുന്നു. പിന്നീടാണ് ദേവയാനിക്ക് നീലകണ്ഠൻ മനസ്സിലായത്. ധാരാളം വർഷങ്ങൾക്ക് മുമ്പ് വളരെ പ്രകൃതിരമണീയമായ ഈ ഗ്രാമത്തിൽ അവിടെയുള്ള വയലുകൾ നികത്തിപ്പെട്ട് അവിടെ കശുവണ്ടി കൃഷി ആരംഭിക്കുകയും എൻഡോസൾഫ എന്ന കീടനാശിനി അതിന് അധികമായി ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ വരുന്ന തലമുറ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായത് അവർക്ക് മനസ്സിലായി. തുടർന്ന് അവർ ഇതിനെതിരെ പ്രതികരിക്കുകയും അവർക്ക് പലതരത്തിലുള്ള ഭീഷണികളും നേരിടേണ്ടി വന്നു. ഈ സന്ദർഭത്തിലൂടെയാണ് ഈ കഥ കടന്നുപോയത്. അതിന് എന്റെ അഭിപ്രായത്തിൽ എല്ലാ മലയാളികളും നമ്മൾ ഈ പുസ്തകം വായിക്കണം. കാരണം ഈ ബുക്ക് വായിച്ചാലേ നമുക്ക് കാസർഗോഡ് ജില്ലയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ പറ്റി മനസ്സിലാവുള്ളൂ. എല്ലാവരും ഇത് ബുക്ക് വായിക്കുന്നതിന് കഴിയുമ്പോൾ നന്ദി, നമസ്കാരം.